നമസ്കാരം. ക്രിപ്റ്റോകറൻസി ട്രേഡിംഗ് ട്യൂട്ടോറിയൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനലിൽ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ക്രിപ്റ്റോകറൻസി ട്രേഡിംഗ് ട്യൂട്ടോറിയൽസിൽ മലയാളത്തിൽ ചെയ്തു വരുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് പോയി കാണാവുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് പേഴ്സണലി ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ഇൻഡിക്കേറ്റേഴ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. നമുക്ക് ലൈവ് ചാർട്ടിൽ തന്നെ, ലൈവായിട്ട് ആ ചാർട്ടിൽ തന്നെ നമുക്ക് അതിൻ്റെ അപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞ് വീഡിയോയുടെ ലെങ്ത് അധികം കൂട്ടുന്നില്ല. നമുക്ക് ആ ഇൻഡിക്കേറ്റേഴ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ലൈവായിട്ട് തന്നെ ചാർട്ടിൽ നോക്കിയിട്ട് തന്നെ നമുക്ക് പഠിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്താണെന്ന് നോക്കാം. RSI എന്നാണ് അതിന് പറയുക. ദ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് ഈസ് എ മൊമെൻറ്റം ഇൻഡിക്കേറ്റർ യൂസ്ഡ് ഇൻ ടെക്നിക്കൽ അനാലിസിസ് ദാറ്റ് മെഷേഴ്സ് ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് റീസെൻ്റ് പ്രൈസ് ചേഞ്ചസ് ടു ഇവാലുവേറ്റ് ഓവർബോട്ട് ഓർ ഓവർസോൾഡ് കണ്ടീഷൻസ് ഇൻ ദ പ്രൈസ് ഓഫ് എ സ്റ്റോക്ക് ഓർ അതർ അസറ്റ്. അതായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഒരു മൊമെൻറ്റം ഇൻഡിക്കേറ്ററാണ്. ടെക്നിക്കൽ അനാലിസിസിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മൊമെൻറ്റം ഇൻഡിക്കേറ്ററാണ് ഈ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറയുന്നത്. റീസെൻ്റ് ആയിട്ടുള്ള പ്രൈസ് ചേഞ്ചസിലെ മാഗ്നിറ്റ്യൂഡ് മെഷർ ചെയ്തുകൊണ്ട് അത് ഓവർബോട്ടാണോ ഓവർസോൾഡ് ആണോ എന്നുള്ളത് കണ്ടുപിടിക്കാനാണ് ഈ RSI എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കത് ഓവർബോട്ടാണോ ഓവർസോൾഡ് ആണോ അറിയാൻ നമുക്ക് നോക്കാം. റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് കണ്ടുപിടിക്കാനുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ ഫോർമുല, അതായത് 100 - 100/1 എവറേജ് ഗെയിൻ ബൈ എവറേജ് ലോസ് ആണ് ഇതിൻ്റെ ഫോർമുല. ഈ ഫോർമുല നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല, കാരണം നമുക്കിതിൻ്റെ ഇൻഡിക്കേറ്റർ ഓൾറെഡി നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്കിത് പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് ഓവർബോട്ടാണോ അല്ലെങ്കിൽ ഓവർ സോൾഡ് ആണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ളൊരു ഗ്രാഫായിരിക്കും നമുക്ക് റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സിൻ്റെതായിട്ട് കാണാനായിട്ട് സാധിക്കുക. നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ലൈവായിട്ടുള്ള ഒരു ചാർട്ടിൽ പോയിട്ട് റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് നോക്കാം. ഇതിൽ 0 മുതൽ 100 വരെയുള്ളൊരു ചാർട്ടായിരിക്കും നമുക്ക് ഇതിലുണ്ടാവുക. അതിൽ 70 മുകളിലാണ് ഈ ഇതിൻ്റെ ഈ ഗ്രാഫ് പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് ഓവർബോട്ട് കണ്ടീഷനാണെന്നാണ് പറയുക. അതുപോലെ തന്നെ 30 എന്നുള്ളൊരു പ്രൈസിന് അല്ലെങ്കിൽ ഒരു വാല്യൂവിന് താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓവർ സോൾഡ് ആണെന്നാണ് പറയുക. അപ്പോൾ ഓവർബോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ഒരുപാട് വളരെ വലിയ രീതിയിലുള്ളൊരു ബയ്യിങ് പ്രഷർ അവിടെ ഉണ്ടായിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുക? അവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കും. ഈ ബൈ ചെയ്തവരെല്ലാം തന്നെ അവരൊരു പ്രോഫിറ്റ് എടുത്തുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം സെല് ചെയ്യാനായിട്ട് ആരംഭിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും താഴേക്കാണ് വരിക. അതുപോലെ തന്നെ ഓവർ സോൾഡ് ആയി കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ കയ്യിലുള്ള മാക്സിമം ക്വാണ്ടിറ്റീസ് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓവർ സോൾഡ് എന്നാണ് പറയുക. അതായത് വളരെ വലിയ രീതിയിലുള്ളൊരു സെല്ലിംഗ് പ്രഷർ അവിടെ ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പോൾ എന്താ സംഭവിക്കുക? പിന്നീട് ആ ഒരു പ്രൈസിൽ നിന്ന് എല്ലാവരും ഈ ഒരു കോയിൻ വാങ്ങിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസിയാണ് കൂടുതലുണ്ടാവുക. പിന്നീട് അതങ്ങോട്ട് മുകളിലോട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്കിതൊരു റിയൽ ചാർട്ടിൽ നോക്കാം. നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഈ RSI ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാൻ നമുക്ക് റിയൽ ചാർട്ടിൽ നോക്കാം. ഞാനിവിടെ ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. കാരണം നിങ്ങൾ പലരും പല എക്സ്ചേഞ്ചുകളായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും ഒരു എക്സ്ചേഞ്ചിൽ ചിലപ്പോൾ വാസെക്സിലത്തെ ചാർട്ട് കാണിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതേ സെയിം മോഡലായിരിക്കില്ല മറ്റ് എക്സ്ചേഞ്ചുകളുണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണിത്. എല്ലാതരം കോയിൻസും എല്ലാതരം സ്റ്റോക്കും എല്ലാം ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉള്ളൊരു വെബ്സൈറ്റാണ്. അപ്പോൾ ഞാനിതിൽ നമുക്ക് തൽക്കാലം ഒരു ബിറ്റ്കോയിൻ്റെ ചാർട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, BTC USDT എടുക്കുകയാണ്. നമുക്ക് ഫുൾ ഫ്യൂച്ചേർഡ് ചാർട്ടാണ് ആവശ്യം. ഫുൾ ഫ്യൂച്ചേർഡ് ചാർട്ട് എടുക്കാം. ഓക്കെ ഗൈസ്, ഞാനിവിടെ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് ക്ലോസ് ചെയ്യാം, നമുക്ക് മനസ്സിലാൻ വേണ്ടി എടുക്കാം. ഓക്കെ ഗൈസ്, ഈ ഒരു ചാർട്ടിൽ നമുക്കിപ്പോൾ RSI ഇൻഡിക്കേറ്റർ നമ്മൾ ഓൺ ആക്കിയിട്ടിട്ടില്ല. അത് ഓൺ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഒരു സിമ്പിൾ ഉണ്ട്, അത് പോയി ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് RSI എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഡിക്കേറ്റർ കാണാനായിട്ട് പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ RSI ഇൻഡിക്കേറ്റർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഫുൾ സ്ക്രീൻ ആക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മൾ 4 മണിക്കൂർ ടൈം പീരീഡുള്ള ഒരു ഗ്രാഫാണ് എടുത്തിട്ടുള്ളത്, ഒരു ചാർട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴെ RSI കാണാം. ഞാൻ അത് കുറച്ചൊന്ന് വലുതാക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ 0 മുതൽ മുകളിലോട്ട് അങ്ങോട്ട് 100 വരെയുള്ള ഒരു ഇത് നമുക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, രണ്ട് ഡോട്ടഡ് ലൈൻസ് നിങ്ങൾക്കിവിടെ കാണാം. അതായത് ഇത് 30 എന്നുള്ളൊരു റേഞ്ചാണ് ഇത് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഏരിയ എന്ന് പറയുന്നത് 70 ആണ്.
അപ്പോൾ ഈ 70 മുകളിലോട്ട് ഈ ഗ്രാഫ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓവർ ബോട്ടാണെന്നാണ് പറയുക. അതായത് അവിടെ ഒരുപാട് ബയ്യിങ് പ്രഷർ അവിടെ സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ഈ 30 എന്നുള്ള ഒരു പ്രൈസിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ആ ക്രിപ്റ്റോ ഓവർ സോൾഡ് ആണെന്നാണ് പറയുക. അതായത് ഒരുപാട് സെല്ലിംഗ് പ്രഷർ അവിടെ സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം. ഇപ്പോൾ ദാ ഇവിടെ ഓവർബോട്ടായിട്ട് 70 മേലെ പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ 70 മേലെ ദാ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ഇവിടെ 78 റേഞ്ച് വരെ ഇത് വന്നിട്ടുണ്ട്. 78 എന്നുള്ള റേഞ്ച് വന്നതിന് ശേഷം, അത്രയും വലിയ രീതിയിലൊരു ഓവർബോട്ട് അവിടെ നടന്നതിന് ശേഷം പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് നോക്കൂ. പിന്നീട് അത് താഴോട്ടാണ് പോകുന്നത്. അങ്ങനെ താഴോട്ട് പോയിട്ട് ദാ ഇവിടെ ഒരു ഓവർ സോൾഡ് കണ്ടീഷൻ വരെ ഇവിടെ എത്താണ്. ഈ ഒരു റേഞ്ചിൽ ഓവർ സോൾഡ് കണ്ടീഷൻ വരെ ഇവിടെ എത്താണ്. പിന്നീട് അത് വീണ്ടും പതുക്കെ കയറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊരു 50 എന്നുള്ളൊരു റേഞ്ച് അത് കടന്നിട്ടില്ല. ഒരു സൈഡ് വൈസ് ട്രെൻഡ് ആയിട്ടാണ് പിന്നെയും പോകുന്നത്. പിന്നെയും അത് അവിടെ ഓവർ സോൾഡ് കണ്ടീഷനിൽ വരുന്നുണ്ട്. വീണ്ടും നല്ലപോലെ താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കിത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പ്രൈസ് അപ്പ് മൂവ്മെൻറ്റിലും പ്രൈസ് ഡൗൺ മൂവ്മെൻറ്റിലും ഓവർ ബോട്ടും ഓവർ സോൾഡുമായിട്ടുള്ള കണ്ടീഷൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ ഒരു RSI എന്നുള്ളൊരു ഇൻഡിക്കേറ്റർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ളൊരു എൻട്രി എടുക്കാനായിട്ട് പറ്റുക, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ഓൾറെഡി ഇന്നായിട്ടുള്ളൊരു കോയിനിൽ നിന്ന് എങ്ങനെയാണ് നമുക്കൊരു എക്സിറ്റ് എപ്പോഴാണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓവർ സോൾഡ് കണ്ടീഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വളരെ വലിയൊരു ബയ്യിങ് അവിടെ ഉണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള ബയ്യിങ് ഉണ്ടായില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ബയ്യിങ് അവിടെ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു കോയിൻ ഈ ഒരു ഓവർ സോൾഡ് കണ്ടീഷനിലേക്ക് പോയി എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ കോയിൻ ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്യുന്നത് വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ ഒരു ഈ ഒരു 30 എന്നുള്ളൊരു പ്രൈസ് റേഞ്ച് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾ അവിടെ ഒരു എൻട്രി എടുക്കേണ്ടത്. പിന്നീട് എന്താ സംഭവിക്കാന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് പതുക്കെ ഇങ്ങനെ മുകളിലോട്ട് കയറി പോകാനുണ്ടാവാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ടൊരു എൻട്രി എടുത്തു, അല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ടൊരു എൻട്രി എടുത്തു എന്ന് വിചാരിക്കുക, എപ്പോഴാണ് എക്സിറ്റ് അടിക്കേണ്ടത്? നിങ്ങൾ ചെറിയ രീതിയിൽ ഇത് താഴേക്ക് വരുന്നത് കാണുമ്പോഴൊക്കെ നിങ്ങൾ എക്സിറ്റ് അടിക്കും, അല്ലെങ്കിൽ നിങ്ങൾ 8 ഇൻഡിക്കേറ്റർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടാവും. എല്ലാം അത് ഒരു വശത്ത് നിൽക്കട്ടെ, പക്ഷേ നിങ്ങൾ കറക്റ്റായിട്ട് ഒരു എക്സിറ്റ് അടിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഒരു എൻട്രി എടുത്തു എന്ന് വിചാരിക്കുക. ഈ ഒരു ലൈൻ കയറി ഇവിടെ ഒരു ഓവർ ബോട്ട് കണ്ടീഷൻ വരുമ്പോൾ, അതായത് ഇവിടെ ഒരു ഓവർ ബോട്ട് കണ്ടീഷൻ വരികയാണെങ്കിൽ, അവിടെ വെച്ചിട്ടാണ് നിങ്ങൾ എക്സിറ്റ് അടിക്കേണ്ടത്. 70 എന്നുള്ളൊരു പ്രൈസ് റേഞ്ച് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്ന സമയത്താണ് നിങ്ങൾ എക്സിറ്റ് അടിക്കേണ്ടത്. ചിലപ്പോൾ അത് വീണ്ടും മുകളിലോട്ട് പോവാം, ഒരു 80 അല്ലെങ്കിൽ 90 റേഞ്ചിലേക്കൊക്കെ ചിലപ്പോൾ പോകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ താഴേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു 70 എന്നുള്ളൊരു കണ്ടീഷൻ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു 72-75 ആ ഒരു റേഞ്ചിൽ വെച്ചിട്ട് എക്സിറ്റ് അടിക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എവിടെ എൻട്രി എടുക്കണം, അല്ലെങ്കിൽ എവിടെ എക്സിറ്റ് അടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ RSI എന്ന് പറയുന്ന ഈ ഒരു ഇൻഡിക്കേറ്റർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമുക്ക് അതിനനുസരിച്ച് ട്രേഡ്സ് എടുക്കാനായിട്ടും പറ്റും. ഓക്കെ, ഇനി സ്റ്റോക്കാസ്റ്റിക് RSI എന്ന് പറയുന്ന ഏകദേശം RSIയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററും കൂടിയുണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. സ്റ്റോക്കാസ്റ്റിക് RSI എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ദ സ്റ്റോക്കാസ്റ്റിക് RSI ഈസ് എൻ ഇൻഡിക്കേറ്റർ യൂസ്ഡ് ഇൻ ടെക്നിക്കൽ അനാലിസിസ് ദാറ്റ് റേഞ്ചസ് ബിറ്റ്വീൻ 0 and 1 ആൻഡ് ഈസ് ക്രിയേറ്റഡ് ബൈ അപ്ലൈങ് ദ സ്റ്റോക്കാസ്റ്റിക് ഓസിലേറ്റർ ഫോർമുല ടു എ സെറ്റ് ഓഫ് റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ്. ആ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സിനോട് വളരെ അധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഇൻഡിക്കേറ്ററാണ് ഈ സ്റ്റോക്കാസ്റ്റിക് RSI എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ 0 മുതൽ 100 വരെയുള്ള ഒരു പ്രൈസ് റേഞ്ചാണ് ഇതിനും വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായതാണ് ഇതിൻ്റെ ഫോർമുല എന്ന് പറയുന്നത്. ഈ ഫോർമുലയും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. സ്റ്റോക്കാസ്റ്റിക് RSI ഈസ് ഇക്വൽ ടു RSI മൈനസ് മിനിമം RSI ബൈ മാക്സിമം RSI മൈനസ് മിനിമം RSI. ഈ ഒരു ഫോർമുല നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. നിങ്ങൾക്കിത് പഠിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഓൾറെഡി ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെയാണ് സ്റ്റോക്കാസ്റ്റിക് RSI ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു അപ്പ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഡൗൺ മൂവ്മെൻറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ബിറ്റ്കോയിൻ്റെ ചാർട്ട് തന്നെ എടുക്കാം. ഞാനിവിടെ സ്റ്റോക്കാസ്റ്റിക് RSI എന്ന് സെർച്ച് ചെയ്യാം. നമ്മൾ നേരത്തെ RSI സെർച്ച് ചെയ്ത പോലെ തന്നെ സ്റ്റോക്കാസ്റ്റിക് RSI എന്ന് സെർച്ച് ചെയ്യാണ്. ഓക്കെ, ഇതാണ് സ്റ്റോക്കാസ്റ്റിക് RSI, ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് ഫുൾ സ്ക്രീൻ ഇടാം. ഓക്കെ, ഇവിടെ നമുക്ക് 2 ലൈൻസ് കാണാനായിട്ട് പറ്റും. ഈ ബ്ലൂ ലൈൻ എന്ന് പറയുന്നത് പേഴ്സൻറ്റേജ് കെ എന്നാണ് ആ ലൈനിനെ പറയുക. റെഡ് ലൈൻ എന്ന് പറയുന്നത് പേഴ്സൻറ്റേജ് ഡി എന്നാണ് പറയുക. ഈ പേഴ്സൻറ്റേജ് ഡി എന്ന് പറയുന്നത് പേഴ്സൻറ്റേജ് കെയുടെ മൂവിങ് എവറേജ് ആണ്. ഓക്കെ, നമ്മളിതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ബ്ലൂ ലൈൻ റെഡ് ലൈനിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു അപ്പ് മൂവ്മെൻ്റ് ആണ് അവിടെ ഉണ്ടാവുന്നത്. അതായത് അവിടെ ഒരു ബയ്യിങ് ആണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ റെഡ് ലൈൻ
ബ്ലൂ ലൈനിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു സെല്ലിംഗ് ആണ് കൂടുതലുണ്ടാകുന്നത്. നമ്മൾ RSI കണ്ടത് 70 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചാണ്, പ്രൈസ് റേഞ്ചിൻ്റെ മുകളിലാണ് ഓവർബോട്ട് എന്ന് പറയുന്ന കണ്ടീഷൻ. അതുപോലെ തന്നെ 30 എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചാണ് ഓവർ സോൾഡ് എന്ന് പറയുന്ന കണ്ടീഷൻ. സ്റ്റോക്കാസ്റ്റിക് RSI വരുമ്പോൾ 80 എന്നുള്ള പ്രൈസ് റേഞ്ചാണ് ഓവർ ബോട്ട് കണ്ടീഷൻ, 20 എന്നുള്ളൊരു പ്രൈസ് റേഞ്ചാണ് ഓവർ സോൾഡ് കണ്ടീഷൻ. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഓവർബോട്ട് കണ്ടീഷനിൽ എത്ര അധികം നേരം ഈ രണ്ട് ലൈൻസും നിലനിൽക്കുന്നു, എത്ര നേരം ഈ രണ്ട് ലൈൻസും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു, അത്രയും നേരം ഒരു അപ് ട്രെൻഡിനുള്ള ചാൻസസ് ആണ് അവിടെ ഉണ്ടാകുന്നത്. നിങ്ങളിവിടെ നോക്കുക, ഇവിടെ ദാ ഈ ഒരു ബ്ലൂ ലൈൻ റെഡ് ലൈനിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് അതിശക്തമായിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്, ഈ ഒരു ഓവർബോട്ട് കണ്ടീഷനിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് കുറച്ച് നേരം അവരവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ റെഡ് ലൈൻ ബ്ലൂ ലൈനിനെ ബ്രേക്ക് ചെയ്യുന്നത് വരെ ഇവിടെ ദാ നല്ല രീതിയിലുള്ളൊരു അപ് മൂവ്മെൻ്റ് ആണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ മുതൽ ഇത് ബ്രേക്ക് ചെയ്തത് മുതൽ ഇപ്പുറത്ത് ഇവിടെ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്യുന്നത് വരെ ഈ ഓവർബോട്ട് കണ്ടീഷനിൽ നല്ല വളരെ ശക്തമായിട്ടുള്ളൊരു അപ് മൂവ്മെൻ്റ് ആണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതായത് എത്ര നേരം ഈ റെഡ് ലൈനും ബ്ലൂ ലൈനും ഓവർബോട്ട് കണ്ടീഷനിൽ നിൽക്കുന്നു, അത്രയും നേരം വളരെ ശക്തമായിട്ടുള്ള, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബുള്ളിഷ് മൂവ്മെൻ്റ് ആണ് അവിടെ ഉണ്ടാവുക. അതേപോലെ തന്നെ എത്ര നേരം ഈ റെഡ് ലൈനും ബ്ലൂ ലൈനും ഓവർ സോൾഡ് കണ്ടീഷനിൽ നിലനിൽക്കുന്നു, അത്രയും നേരം വളരെ ശക്തമായിട്ടുള്ള ഒരു ബുള്ളിഷ് മൂവ്മെൻ്റ് ആയിരിക്കും അവിടെ ഉണ്ടാവുക, സോറി ബെയറിഷ് മൂവ്മെൻ്റ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ഇവിടെ മുതൽ ആ റെഡ് ലൈൻ ബ്ലൂ ലൈനിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ചെയ്തിട്ട് നല്ല രീതിയിൽ താഴേക്ക് വരുന്നുണ്ട്. താഴേക്ക് വന്നിട്ട് കുറച്ച് നേരം അവരവിടെ അവർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടം മുതൽ ഇവിടം വരെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ വളരെ വലിയൊരു ഒരു ക്രാഷ് സംഭവിച്ചിട്ടുണ്ട്. അവിടെയും നിങ്ങൾ നോക്കുക, ഏകദേശം ഒരു 60 റേഞ്ചിൽ നിന്നാണ് ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക് ചെയ്തിട്ട് വളരെ വലിയ രീതിയിൽ താഴേക്ക് വന്നിട്ടുണ്ട്, ഓവർ സോൾഡ് കണ്ടീഷനിൽ വന്നിട്ടുണ്ട്. ഓവർ സോൾഡ് കണ്ടീഷനിൽ വന്നിട്ട് ദാ നമ്മുടെ ബ്ലൂ ലൈൻ ഇവിടെയാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. അവിടം വരെ നല്ല രീതിയിലുള്ളൊരു ക്രാഷ് സംഭവിച്ചിട്ടുണ്ട്. ദാ ഇവിടം വരെ ഒരു ക്രാഷ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓരോ അപ്പ് മൂവ്മെൻറ്റിൻ്റെയും ഡൗൺ മൂവ്മെൻറ്റിൻ്റെയും സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സ്റ്റോക്കാസ്റ്റിക് RSI ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഒരു എൻട്രി എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ബ്ലൂ ലൈൻ എപ്പോഴാണോ ഈ ഒരു റെഡ് ലൈനിനെ ബ്രേക്ക് ചെയ്യുന്നത് ആ ഒരു സമയത്താണ് നമ്മൾ ശരിക്കും ഒരു എൻട്രി എടുക്കേണ്ടത്. പക്ഷേ നിങ്ങൾ ഈ ഒരു സ്റ്റോക്കാസ്റ്റിക് RSI മാത്രം നോക്കിക്കൊണ്ട് നിങ്ങൾ എൻട്രി എടുക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങൾ ബാക്കിയുള്ള ചാർട്ട് പാറ്റേൺസും അതുപോലെ തന്നെ RSI വോളിയവും ഒക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ എൻട്രി എടുക്കാനായിട്ട്. എപ്പോഴും നമ്മൾ ഒരു ഇൻഡിക്കേറ്ററിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരിക്കലും ട്രേഡ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റോക്കാസ്റ്റിക് RSI ഉപയോഗിക്കുന്ന നമുക്ക് അതിൻ്റെ സ്ട്രെങ്ത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ഓരോ ട്രെൻഡിൻ്റെയും സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്റ്റോക്കാസ്റ്റിക് RSI ഉപയോഗിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മളിന്ന് നോക്കിയത് RSI എന്നും സ്റ്റോക്കാസ്റ്റിക് RSI എന്നും പറയുന്ന രണ്ട് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ചാർട്ട് പാറ്റേൺസും ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സും ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ രണ്ട് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സും ഇനി പറയാൻ പോകുന്ന ഇൻഡിക്കേറ്റേഴ്സും എല്ലാം യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ടെക്നിക്കൽ സ്ട്രാറ്റജി, ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് പ്രോഫിറ്റ് എന്ന് തോന്നുന്ന ഒരു സ്ട്രാറ്റജി, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതിനനുസരിച്ച് ട്രേഡ് ചെയ്യുക. നിങ്ങളുടെ പ്രോഫിറ്റും ലോസും ഒക്കെ ഡെയിലി, നിങ്ങളിപ്പോൾ ഡെയിലി ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ പ്രോഫിറ്റും ലോസൊക്കെ അത് ദിവസത്തെ എഴുതി വയ്ക്കുക. ഒരു മാസം അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിലയിരുത്താനായിട്ട് പറ്റും. നിങ്ങളുടെ ട്രേഡിങ് എത്രത്തോളം പ്രോഫിറ്റബിൾ ആണ്, എത്രത്തോളം ലോസാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ട്രേഡ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഉപയോഗപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.